ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. അപ്പം നമ്മൾ കുറച്ച് ദിവസത്തിന് ശേഷം വീണ്ടും വീഡിയോസൊക്കെ ആയിട്ട് വന്നേക്കാണ്. അപ്പം ഞാനിതാ ഷോപ്പിംഗ് ചെയ്യുന്ന ഇതാണ് ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. നമുക്ക് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് എനിക്ക് കുറച്ച് മണ്ണൊക്കെ മേടിക്കണമായിരുന്നു. ഇപ്പോൾ ഇവിടെ സമ്മറായ കാരണം നമ്മൾ എന്ത് നട്ടാലും പെട്ടെന്ന് തന്നെ അതൊക്കെ പിടിക്കും. അപ്പോൾ കുറച്ച് മാത്രമേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ, കാരണം നമുക്ക് അതിനുള്ള സ്പേസ് ഒന്നുമില്ല. എന്നാലും ഉള്ളത് വെച്ചിട്ട് ചെയ്യാമെന്ന് വെച്ചിട്ട് ഞാൻ കുറച്ച് വെജിറ്റബിൾസിൻ്റെയും അതുപോലെ ചെടിയുടെ ഒക്കെ വിത്ത് മേടിക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ നല്ല അടിപൊളിയായിട്ടുള്ള ചെടികളും പൂക്കളൊക്കെ കാണുന്നുണ്ട്. എല്ലാം കാണുമ്പോൾ നല്ല കൊതിയുണ്ട്. ഇത് മുന്തിരിത്തൈയാണ് കേട്ടോ. ഇതൊക്കെ ഇവിടുത്തെ ഈ ഒരു സീസണിൽ ഉണ്ടാവും. അപ്പോൾ എല്ലാം കണ്ട് കൊതിച്ചിട്ട് കുറച്ച് സാധനങ്ങൾ ഞാൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിലെത്തിയിട്ടെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. വീണ്ടും നമ്മൾ ഷോപ്പിലേക്ക് എത്തിയേക്കാണ്. അപ്പോൾ ഞാനിതാ മേടിച്ചിട്ടുള്ള പാക്കറ്റ് ഇതൊക്കെയാണ് കേട്ടോ, ബീൻസിൻ്റെയും. പിന്നെ ഈ ഒരു പാക്കറ്റിൽ തന്നെ എല്ലാതും ഉണ്ട്. പിന്നെ എനിക്കിപ്പോൾ നടാനുള്ള സ്പേസ് എന്ന് പറയുന്നത് ഇതാണ്. എൻ്റെ ഷോപ്പിൻ്റെ ബാക്ക് വശമാണ് കേട്ടോ ഇത്. ഇത് അപ്പുറത്തുള്ളത് വേറെ ഷോപ്പുകാരുടെയും ഈ സൈഡിലുള്ളത് നമ്മുടെയാണ്. പിന്നെ ഇതാ എനിക്കൊരു പനിക്കൂർക്കയുടെ തൈ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ ഫ്രണ്ട് തന്നതാണ് കേട്ടോ. ഈ ഒരു പീസ് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ചതാണ്. സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല വലുതായിട്ട് നിൽക്കുന്നുണ്ട് ഇപ്പോൾ. ഇൻഷാല്ലാ അതിൻ്റെ ഒക്കെ വീഡിയോസ് ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് ഇങ്ങനെ നട്ട് കൊടുക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഗാർഡനിങ് ഒക്കെ ചെയ്യാൻ. വെജിറ്റബിൾസ് ആയാലും ചെടികളൊക്കെ ആയാലും നമുക്കിവിടെ അതിനുള്ള സ്പേസ് ഇല്ലാത്ത കാരണം എല്ലാതും ഇങ്ങനെ മനസ്സിലൊതുക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ മേടിച്ചിട്ടുള്ള ഷോപ്പിൻ്റെ പിന്നിലാണ് കുറച്ച് സ്ഥലമുള്ളത്. അവിടെ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ കാര്യമായിട്ടുള്ള വലിയ ഗാർഡനിങ് ഒന്നല്ല കേട്ടോ. ഞാൻ ഒരു കുക്കുംബറിൻ്റെ ചെറിയ തൈയും മേടിച്ചിട്ടുണ്ട്. ബീൻസിൻ്റെ വിത്താണ് മേടിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു പാക്കറ്റിൽ എല്ലാ വെജിറ്റബിൾസും വരുന്ന ഒരു പാക്കറ്റാണ്. അതായത് തക്കാളി, കുക്കുംബർ, ബീൻസ്, പിന്നെ എന്താണ് ചില്ലി, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വരുന്നത് ഉള്ള ഒരു പാക്കറ്റാണ് പിന്നെ മേടിച്ചത്. അതൊന്നും ഞാൻ നട്ടിട്ടില്ല. പിന്നുള്ളത് സ്ട്രോബെറിയാണ്. അപ്പോൾ സ്ട്രോബെറി എന്നെ ചതിച്ചിട്ട് അതൊന്നും ഉണ്ടായില്ല. ഞാൻ കുറച്ച് യൂട്യൂബിലും അതുപോലെ റീൽസൊക്കെ ഇങ്ങനെ കണ്ടിട്ട് അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. ആ സംഭവം കൈവിട്ടു പോയി. അതൊന്നും റെഡി ആയിട്ടില്ല. അങ്ങനെ സ്ട്രോബെറി തന്നെ മണ്ണിൽ അതിൻ്റെ സീഡ്സ് വരുന്ന ഭാഗം കുഴിച്ചിട്ടുണ്ടാവുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തതാണ്. പക്ഷേ അത് പറ്റിയില്ല, അത് പാളിപ്പോയി. ബാക്കിയെല്ലതും അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നടലൊക്കെ കഴിഞ്ഞ് അപ്പോൾ പിറ്റേ ദിവസം എനിക്ക് ഓഫായിരുന്നു കേട്ടോ. അപ്പോൾ ലഞ്ചിനും ഡിന്നറിനൊക്കെ വേണ്ടിയിട്ടുള്ള റെസിപ്പി ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഇത് ചെരവക്കായാണ് കേട്ടോ. ഇതിൻ്റെ ഷേപ്പ് കണ്ടില്ലേ, ശരിക്കൊരു എന്താ പറയുക, മൂളിപ്പൂ കത്തി നിൽക്കണ പോലെ ഉണ്ട്. നീണ്ടിട്ടായിരിക്കും ഉണ്ടാവുക നല്ല നീളത്തിൽ. ഇതിൻ്റെ ഷേപ്പ് കണ്ടപ്പോൾ കൗതുകം തോന്നി. അങ്ങനെ നമ്മൾ കട്ട് ചെയ്തിട്ട് കുക്കറിലോട്ട് പരിപ്പും ചെരവക്കായ, പച്ചമുളക്, മഞ്ഞപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് വെള്ളം, ഇത്രയും ചേർത്തിട്ട് ഒരു വിസിലടിക്കാൻ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ കായം പറ്റാനുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. മീനാണ് കേട്ടോ, നമ്മൾ മാക്രോ എന്ന് പറയും. നമ്മുടെ നാട്ടിൽ അയില മീനൊക്കെ ഇല്ലേ, അതുപോലത്തെ സംഭവമാണ്. അപ്പോൾ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ പെരിഞ്ജീരകം, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് വെള്ളം, വിനീഗർ വേണമെങ്കിൽ വിനീഗർ ഒഴിച്ച് കൊടുക്കുക, ലെമൺ ജ്യൂസ് ആണെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ വിനീഗറാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ മീനൊന്ന് മസാല പുരട്ടി വെക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മസാലയ്ക്ക്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ അതൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നന്നായിട്ട് തന്നെ മസാല ഒക്കെ മിക്സ് ചെയ്തതിന് ശേഷം മീനിലോട്ട് നന്നായിട്ട് പുരട്ടി കൊടുക്കുകയാണ്. ശരിക്കും ഇത് കണ്ടാൽ അയില മീൻ്റെ ഒക്കെ പോലെയാണ്. ടേസ്റ്റും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഇവിടെ മാക്രോ എന്ന് പറയും. സംഭവം ആ മീനല്ല, വേറെ മീനാണ്. അപ്പോൾ ഇവിടുത്തെ ബോട്ടിങ്ങിനൊക്കെ പോയിട്ട് ഇവിടെ ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഒരു മീൻ ഇതാണ് കേട്ടോ. ഈ നാട്ടിൽ കിട്ടുന്ന ഏറ്റവും കൂടുതൽ ആയിട്ടുള്ളൊരു മീൻ ഇതാണ്. അപ്പോൾ അന്നത്തെ ദിവസം നമുക്ക് ഷോപ്പിലേക്ക് അവിടുത്തെ ഒരു ഫ്രണ്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. കുറേ മീനുണ്ടായിരുന്നു. അപ്പോൾ ആ മീനാണ് ഇത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ മസാലയൊക്കെ പരത്തി കൊടുക്കുകയാണ്. പിന്നെ ഞാൻ കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ട് വീഡിയോസ് ഇടുന്ന ആളും ഇവിടെ ഉണ്ടായിരുന്നില്ല. എഡിറ്റ് ചെയ്യുന്ന ആളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഉള്ളത് മോനായിരുന്നു.
അപ്പോൾ എല്ലാവരും ബിസിയായ കാരണം പിന്നെ ആ ടച്ച് വിട്ട്. അപ്പോൾ അവളിപ്പോൾ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും വീഡിയോസൊക്കെ നന്നായിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ മീനൊക്കെ നല്ല അടിപൊളിയായിട്ട് കായം പരട്ടി വച്ചിട്ടുണ്ട്. ഞാനൊരു 10 മിനിറ്റോളം മീൻ മസാല പരട്ടിയിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അതൊക്കെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മളിത് കഴിക്കുന്ന സമയത്ത് ഫ്രൈ ചെയ്തെടുക്കുകയുള്ളൂ, ചൂട്ടോടെ തന്നെ കഴിക്കാമെന്ന് വെച്ചിട്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ആക്കാനും മറക്കരുത് കേട്ടോ. പുതിയ വ്യൂവേഴ്സൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഭാഗം കുക്കായതൊക്കെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ കറിയിലേക്കൊരു അരപ്പുണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 1/4 ഭാഗം തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അരഭാഗം പിന്നെ കുറച്ച് ഭാഗം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പെരുംജീരകം, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല കട്ടിയിൽ അരച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പരിപ്പും അതുപോലെ നമ്മുടെ ചെരുവക്കായൊക്കെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ അരച്ച തേങ്ങ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതുപോലെ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടെടുക്കുകയാണ്. ഈ സമയത്തിൽ ഇതിൽ ഉപ്പൊക്കെ കറക്റ്റ് ആണോ എന്നുള്ളത് നോക്കുക. എന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അതായത് നന്നായിട്ട് തന്നെ തിളച്ച് മറിയരുത്, ജസ്റ്റ് ഒരു പത പൊങ്ങി വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക കേട്ടോ. അത്രേ പാടുള്ളൂ, നന്നായിട്ട് തിളച്ച് മറിഞ്ഞാൽ ഈ കറിയുടെ ടേസ്റ്റ് പോവും. അപ്പോൾ ഉപ്പ് കുറവായിരുന്നു, ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കറി ഒന്ന് താളിച്ചൊഴിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ചൂടായ പാനിലോട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതായാലും മതി കേട്ടോ. എന്നിട്ട് അതിലേക്ക് കടുക്, ഉണക്കമുളക്, കറിവേപ്പില ഇത്രയും ചേർത്തിട്ട് ഇത് പൊട്ടി വരുമ്പോൾ നമ്മുടെ കറിയിലേക്ക് ആഡ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. നല്ല സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. പച്ചക്കറിയൊക്കെ വെക്കുമ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്ക്. ചെരവക്കായ തന്നെ വേണമെന്നില്ല, മുരിങ്ങക്കായ അതുപോലെ ഓമക്കായ ഒക്കെ കിട്ടുമല്ലോ, പച്ചക്കായ അതൊക്കെ ഈ ഒരു സ്റ്റൈലിൽ നമുക്ക് വെക്കാൻ പറ്റുട്ടോ. നല്ല ടേസ്റ്റിയാണ്. അപ്പം നമ്മുടെ കറിയും ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ചോറ് കഴിക്കുന്ന സമയമാണ്. അപ്പോൾ പച്ചക്കറി ഉണ്ട്, ചോറുണ്ട്, പിന്നെ നല്ല അടിപൊളി മീൻകറി ഉണ്ടായിരുന്നു. നമ്മുടെ മാക്രോ മീനില്ലേ, അത് ഞാൻ മുളകിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മീൻ വറുത്തതും ഒരു ചമ്മന്തി ഉണ്ടായിരുന്നു കേട്ടോ. ചമ്മന്തിയുടെ റെസിപ്പി ഞാൻ കാണിക്കാം കേട്ടോ. ഇത് അടിപൊളി ചമ്മന്തിയാണ്. അപ്പോൾ അതുണ്ട്. അപ്പോൾ അടിപൊളി ലഞ്ചായിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിക്കുകയാണ്. പച്ചക്കറിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു കറി എന്തായാലും ഇഷ്ടമാവും കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ. അപ്പം നമ്മുടെ ലഞ്ച് കഴിക്കലൊക്കെ കഴിഞ്ഞ് മോന അവിടെ ചെറിയൊരു ക്ലീനിങ്ങിലാണ് കേട്ടോ. അവനൊന്ന് ഹെൽപ്പ് ചെയ്ത് തരികയാണ്. ബ്രഷിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്താ ലൈറ്റൊക്കെ ഇടുകയെന്ന് പറഞ്ഞിട്ട് മൂപ്പര് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നും പറയുന്ന പോലെ ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ അതിൽ ഓൾ എന്ന ഓപ്ഷൻ വേണം ക്ലിക്ക് ചെയ്യാൻ. അപ്പോൾ ഞാൻ ഇനി ഇടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും താങ്ക് യു. ബൈ ബൈ.